പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരം മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ പൊന്നുസും ചുട്ടി അവിടെ അവരൊക്കെ എന്തോ കളിച്ചുകൊണ്ട് നിൽക്കണം കേട്ടോ. പിന്നെ ഇതാ ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ കാടക്കൂട്ടിൻ്റെ അടുത്താണ് കേട്ടോ. കാണുന്നില്ലേ കാടകളെ? കാടകളെ കാണുന്നില്ലേ? അവരവിടെ മുട്ടിട്ടുകൊണ്ടും തിന്നുകൊണ്ടും ഒക്കെ ഇരിക്കണം കേട്ടോ. നമുക്ക് പിന്നെ എപ്പോഴും തീറ്റയും വെള്ളവും സെറ്റായാൽ മതി, അല്ലാത്ത കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം ഞാനിവിടെ ആ പള്ളിയും കണ്ടിട്ട് അവിടെ തൊടിയിൽ പോയിക്കാൻ, ഇന്നലെ ഞങ്ങൾ ഞാനും മക്കളും കൂടി കുറേ ഓലയും വെള്ളം ഒക്കെ വാരി കൊഴിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. കാണുന്നില്ലേ? ഇതാ അതൊന്നും ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെ ഒന്ന് വെട്ടിരിഞ്ഞ് സെറ്റാക്കി വെക്കാണ്ട് കേട്ടോ. ഒക്കെയായിട്ട് ഒരുങ്ങാണ് ഒക്കെ വെട്ടിരിഞ്ഞ് ചൂട്ടാക്കി അകത്തേക്ക് കൊണ്ടുവയ്ക്കണം. അപ്പോൾ അതിനൊക്കെ നിൽക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ പരിപാടി ഇതൊക്കെയാണ്. അപ്പോൾ ഇതിനെക്കാട്ട് ഒരുങ്ങട്ടെ. അങ്ങനെ ഇതാ ഞാനിവിടെ ഓലകളൊക്കെ പാടെ വലിച്ചൊരു മൂലയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ ഓല മടലും മറ്റേ പട്ടിയും ഒക്കെ വേറെ ആയിട്ട് എടുത്തിടുകയാണ്. പിന്നെ ഓല ഓലയുള്ള തണ്ട് വെട്ടിയിട്ട് അങ്ങനെ രണ്ട് സെപ്പറേറ്റ് ആയിട്ട് മാറ്റിയിട്ട് നമ്മൾ ഓലക്കൊടി വേറെ ചൂട്ടാക്കാനും വിറകിനായിട്ട് രണ്ടിനായിട്ട് തിരിയാണ് റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഓലക്കൊടി ചൂട്ടാക്ക ഓലക്കൊടി ചൂട്ട് നോമ്പിനൊക്കെ പെട്ട നല്ലോണം ചിലവാണല്ലോ അല്ലേ. വല്ലാതെ ഞാൻ റെഡിയാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. റെഡിയാക്കാൻ നിന്നാൽ പെട്ടെന്ന് തന്നെ റെഡി ആവും കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല, ഇപ്പോൾ ഭയങ്കര എന്താണെന്നറിയില്ല, ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. പോർച്ചുഗീസായിട്ട് നെഞ്ചുള്ളി പരിപാടിയും പിന്നെ നമ്മൾ തിരക്കും നേരത്തിന് ഭക്ഷണം കഴിക്കാത്ത കേടും ഒക്കെ പാടാവും കേട്ടോ. എന്താണെന്നറിയില്ല, ഭയങ്കര ബി പി കുറയലും ആകെ എന്താണ് ടയേർഡാണ് ഇപ്പോൾ. എന്താണെന്നറിയില്ല, ഒന്നാമത്തെ നെഞ്ച അല്ലെങ്കിലേ നമ്മൾ തിരക്കുള്ള ആളല്ലേ. അതിൻ്റെ ഇടയിൽ നെഞ്ചുള്ളി പരിപാടിക്ക് ഒരുങ്ങലും ഒക്കെ പാടായപ്പോൾ അതിന് എന്താ അറിയില്ല, ആകെ ഭയങ്കര തളർച്ചയും ക്ഷീണക്കണം ഇപ്പോൾ കേട്ടോ. അതുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ ഈ പണിക്കാരൊക്കെ ഒരുങ്ങാൻ പെട്ടെന്ന് തന്നെ നമ്മളെ പണികളൊക്കെ തീരും കേട്ടോ. കുട്ടികൾ വലിയവരൊക്കെ കളിക്കാൻ പോയിക്കണം, ഇപ്പോൾ എന്ത് കളിക്കാൻ പോയിക്കണം കേട്ടോ. അപ്പോൾ പൊന്നൂസും അച്ചുട്ടിയും മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. അപ്പോൾ ഓലക്കോണ് ഞാൻ വെട്ടിരിഞ്ഞ് വെച്ചാൽ ഓലാണ്ട് അടുക്കളയിൽ താഴെ അടുക്കളയിൽക്കാണ് കൊണ്ടുപോയി ഇട്ടോളും. പിന്നെ ഞാൻ എനിക്ക് അവിടെ നിന്ന് റെഡിയാക്കി വെച്ചാൽ മതി എന്ന് വിചാരിച്ച് കണ്ടാണ്ട് ചെയ്യണത്. അപ്പോൾ പൊന്നൂസും അച്ചുട്ടിൻ്റെ ഓരിങ്ങനെ ചെറിയ ചെറിയ കൊള്ളികളോ അച്ചുട്ടി ഓരോ കൊള്ളികളിച്ച് ഇങ്ങനെ കൊണ്ടുപോയിടാണ് കേട്ടോ. അപ്പോൾ പൊന്നൂസും ഉണ്ട് രണ്ടാളും കൂടി ഞാൻ വെട്ടിരിണ്ട് ഞങ്ങൾ കൊണ്ടുപോയിടാന്ന് പറഞ്ഞുകാണ്ട് ഓര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അങ്ങോട്ട് വെട്ടിരിഞ്ഞ് കൊടുക്കുകയാണ്. പിന്നെ അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഓര് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അച്ചുട്ടിയും പൊന്നൂസും കൊണ്ടുപോകാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. നോമ്പിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ അന്നെടുത്ത വീഡിയോ ആണ്. ഇതുപോലെ ഫോണിൽ ഇങ്ങനെ കിടക്കായിരുന്നു, അപ്പോൾ എടുത്തിട്ടതാണ് കേട്ടോ. പൊന്നൂസിന് പിന്നെ ഇങ്ങനെയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനത്തെ പരിപാടിക്ക് ഞാൻ ഓലക്കൂടെയൊക്കെ വെട്ടിരുമ്പോൾ ചൂട്ടിനായിട്ട് കാത്തിരിക്കല കേട്ടോ. പൊന്നൂസ് ചൂട്ട് ഇങ്ങനെ ഏറ്റി കൊണ്ടുപോകാൻ. അപ്പോൾ അങ്ങനെ ഇതാ ഓള് ഓക്കെ കഴിയണ കുഞ്ഞു കുഞ്ഞ് വിറകിൻ്റെ കൊള്ളികളൊക്കെ ഓൾ എടുത്ത് കാണ്ട് അടുക്കളയിൽ ചായപ്പിക്ക് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ റെഡിയാക്കണത് ഓര് കഴിയണതീച്ച് ഓര് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഓള് കൊണ്ടുവരുന്ന കണ്ടപ്പോൾ എൻ്റെ അച്ചുട്ടിയും വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അച്ചുട്ടിയും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓളും വണ്ടി വരുന്നുണ്ട്.
ഞാനിതാ വിറക് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓലക്കൊടി ചൂട്ടൊക്കെ കെട്ടാക്കണ്ട. പണ്ടത്തെ മാതിരി കയറൊന്നും വേണ്ടല്ലോ, വായൻ്റെ തൂങ്ങി നിൽക്കണ പട്ടമുണ്ട്, നമുക്ക് നല്ല രീതിയിൽ കെട്ടാലോ അല്ലേ. അങ്ങനെ അതുകൊണ്ട് കെട്ടിക്കാണ്ട് ചൂട്ട് റെഡിയാക്കാണ്ട് രണ്ടൊരു മൂന്നാല് ചൂട്ടേ റെഡിയാക്കിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ബാക്കി ഇനി പിന്നെ കുറച്ച് ചിങ്ങമായൊന്നും ഇല്ലല്ലോ, അപ്പോൾ കുറച്ച് ചിങ്ങനെ റെഡിയാക്കാം അല്ലെങ്കിൽ നാളെ റെഡിയാക്കാന്നൊക്കെ വിചാരിച്ചിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളോട് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പണിയെടുക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീട്ടിലെ കുട്ടിയാണ്. അപ്പോൾ ഓളിങ്ങനെ വന്നപ്പോൾ നമ്മുടെ അടുത്തേക്ക് വന്നപ്പോൾ ഓളും ഞാനും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഇടയിലാണ് കേട്ടോ ഈ പണികളൊക്കെ എടുക്കുന്നത്. അപ്പം അങ്ങനെതാ ചൂട്ട് ഒരു ചൂട്ട് റെഡി ആയിട്ടുണ്ട്, ഞങ്ങൾ രണ്ട് മൂന്ന് ചൂട്ടും കൂടിയും റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നോമ്പിൻ്റെ തലേ ദിവസത്തെ പട ഇതൊക്കെ ആയിരുന്നു കേട്ടോ, ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ നനച്ചുടിപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് വിറകൊക്കെ റെഡിയാക്കാനും വലിച്ചു കൊണ്ടുവരാനും റെഡിയാക്കി ചൂട്ടാക്കാനും അതിനൊക്കെ ആയിട്ട് നമ്മൾ തിരിഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ വേണ്ട എല്ലാത്തിനും തിരിയാന്, കാരണം നമ്മൾ ഓരോ തിരക്കിനിടയിൽ ചിലപ്പോൾ നാളെ കൊണ്ടുവരാ വിചാരിച്ചുകൊണ്ട് മാറ്റി വെക്കും. അപ്പം അങ്ങനെ ദിവസം ഇങ്ങനെ നീണ്ട് നീണ്ട് പോകട്ടോ. പിന്നെ തോന്നുമ്പോൾ അപ്പം കൊണ്ട് ഇറങ്ങണം, അപ്പോഴൊക്കെ റെഡിയാവും. അപ്പം അങ്ങനെ ഏതായാലും ഇപ്പോഴതാ നമ്മൾ എന്താ ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇനി കുറച്ചുള്ളൂ. അപ്പം ഇനി നാളെയും ആയിട്ട് നോമ്പൊക്കെ ആകുമ്പോൾ നമുക്ക് രാവിലെ കുറച്ച് കോഴി പോയിട്ട് ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ആ നേരത്ത് ഒക്കെ കുറച്ച് ദിവസം ഇങ്ങനെ റെഡിയാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓലക്കുടി ചുട്ടൊക്കെ റെഡിയായി സെറ്റായി. ഇതാ കൊച്ചുട്ടിയും പൊന്നൂസും നടിച്ച് കൊണ്ടുപോകണം കേട്ടോ. അതാ അതാ ചൂസിൻ്റെ കുഞ്ഞു ചൂട്ടാണുള്ളത്. ഓക്കെ എന്നെ താങ്ങി പിടിച്ചാൻ പറ്റണ പാകത ഓല് ഇതിന് വേണ്ടി കാത്തിരിക്കുന്നു കേട്ടോ, നമ്മളെ ചൂട്ട് റെഡിയാവാൻ വേണ്ടിയിട്ട്. ആ പോട്ടെ, ഓലക്കുടി ചൂട്ടിന് വേണ്ടി കാത്തിരിക്കുന്നു കേട്ടോ അച്ചുട്ടിയും പൊന്നുട്ടിയും. ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇനി ബാക്കി ഇൻഷാല്ലാ നാളെ റെഡിയാക്കണം. വൈകുന്നേരം കുറേ ആയിട്ടുണ്ട്, ഇരുട്ടാവാനായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇനി തൊടി പോയി കുറച്ച് മുന്നായിട്ടൊരു 4 മണി നേരത്ത് നമ്മൾ കൊണ്ടുപോയി കെട്ടിയതാണ് കേട്ടോ തൊടിക്ക്. അപ്പോൾ ഇനി അതിനെ അയച്ചു കൊണ്ടുവരണം. കരച്ചിൽ കേൾക്കണില്ലേ ഞങ്ങൾ, വരുന്ന കരച്ചിൽ തുടങ്ങിക്കണം. അതാ അവിടെ ഇതാ കണ്ടില്ലേ, അപ്പം ഇവിടെ വരുന്ന കരച്ചിലാണ് നമ്മളിവിടെ വരില്ലേ. പന്തിയിൽ കുടുങ്ങി ആകെ കരച്ചിലാണ്. നമ്മൾ ഓലക്കൊടി വെട്ടിരിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് നേരം വൈകി, ഓർമ്മ ആടകളെ കഴിക്കാൻ കുറച്ച് വൈകിട്ടാ കെട്ടി കുടുങ്ങിയിട്ടാണ് മനുഷ്യൻ കെതി കെട്ടുകണത്. നടക്ക നടക്ക പോ വേഗം ഓട് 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 കമോൺ ഫാസ്റ്റ് പോ നടക്ക. മണ്ണിട്ട് മണ്ണിട്ട് തള്ള പോയി. ആ ഇതാ നമ്മളെ പൊന്നൂസും മച്ചുട്ടിയൊക്കെ എത്ര വെച്ച് കൊടുത്തിട്ടുണ്ടത്. അല്ല പൊറോട്ട പൊറോട്ട മത്തക്ക കൊണ്ടുവന്നിക്കണാ എവിടെ? ഞാൻ ക്ഷീണിച്ചു വരിക. ഞങ്ങൾക്ക് പീസ് ഫസ്റ്റ് പീസ് ഫസ്റ്റ് പൊറോട്ട ഇനിയിപ്പോ ഉണ്ടാക്കണ്ടേ? എന്നിട്ടാ ഉരുളൻ കിഴങ്ങ് പായം പച്ചയൊക്കെ കാലം പായം ഇപ്പോൾ നാളെ നോമ്പാവുമെന്ന് വിചാരിച്ചിട്ട് ഇക്ക കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. തക്കാളിയും ഉള്ളിയും പച്ചക്കറികളൊക്കെ ഒരു ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇറച്ചിയും പിന്നെ പൊറോട്ട ഇന്ന് രാത്രി അച്ചുട്ടി ഇപ്പച്ചിനോട് പറഞ്ഞായിരുന്നല്ലോ പോയപ്പോൾ പൊറോട്ട വേണമെന്ന്. അപ്പോൾ ഇക്ക പൊറോട്ടയും കൊണ്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഇവിടെ റെഡിയാണ് രാത്രിയൊക്കെ. എന്നാലും ഇനി പൊറോട്ട കൊണ്ട് നമുക്ക് ഇനി കറിയൊക്കെ ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കാണ്ട് കേട്ടോ. കുളി കഴിഞ്ഞോ? ഇവരാണ് നമ്മളെ വെമ്മച്ചിനെ സഹായിക്കാൻ വേണ്ടി വിറക് എടുത്തക്കാനും വിറക് കൊണ്ടുവരാനും ഓലക്കടി ചൂട്ട് റെഡിയാക്കാനും ഒക്കെ എൻ്റെ മുത്ത് മണിയാളാണുള്ളത്. അവർക്ക് രണ്ടാക്കും ഞാൻ നാളെ കുൽഫിയും കൊടുക്കും. കുൽഫി കുൽഫി